ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടോയ് ആണ്. അപ്പം ടോയ് ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഞാൻ പറയുന്നത് അമ്മാവൻ കല്ല് അഥവാ അമ്മാവൻ വണ്ടി എന്നൊക്കെയായിരിക്കും നിങ്ങളിവിടെ പറയുന്നത്. അപ്പം ഇതിൻ്റെ ചെറിയൊരു ഇതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്കും ചെയ്തോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യമേ വേണ്ടത് ഇതുപോലത്തെ രണ്ട് അടപ്പ് വേണം. നമ്മുടെ മരുന്ന് കുപ്പിയുടെ അടപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുപോലത്തെ രണ്ട് അടപ്പ് വേണം. എന്നിട്ട് ഈ അടപ്പിൻ്റെ നടുവിലായിട്ട് നമുക്കിത് ഹോൾ ഇടണം. ഈ രണ്ട് അടപ്പിൻ്റെ നടുവിലായിട്ട് അത് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു പപ്പടം കുത്തിയാണ്. ഈ പപ്പടം കുത്തി യൂസ് ചെയ്ത് ഇതിൻ്റെ കൃത്യം നടുവിലായിട്ട് ഒരു ഹോൾ ഇടണം. അതുപോലെ തന്നെ മറ്റേ അടപ്പിൻ്റെ നടുവിലായിട്ട് നമുക്കൊരു ഹോൾ ഇടാം. നമുക്കപ്പം ഇതിൻ്റെ അകത്ത് ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്, അത് നമ്മൾ എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ ഒരു മെഴുകുതിരി എടുക്കുക. നമ്മുടെ കരയ്ക്കൊക്കെ എറിയുന്ന ഒരു പിച്ചാത്തിയാണ് എടുത്തിട്ടുള്ളത്. ഈ പിച്ചാത്തി യൂസ് ചെയ്ത് നമ്മൾ ഈ മെഴുകുതിരി ചെറുതായിട്ടൊന്ന് കണ്ടിക്കുക. പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കണ്ടിക്കണം. അപ്പോൾ ഗായ്സ്, നമ്മൾ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു മെഴുകുതിരി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിന് നടുക്കൊരു ഇട്ടിട്ടുണ്ട്, ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. നമ്മളത് നമ്മുടെ ഇത് യൂസ് ചെയ്ത് തന്നെയാണ് ഇട്ടത്, പപ്പടം കുത്തി യൂസ് ചെയ്ത് തന്നെയാണ് നമ്മൾ ഇട്ടത്. ഇത്രയും മെഴുകുതിരിയൊക്കെ വേസ്റ്റായി, എന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു റബ്ബർ ബാൻഡാണ്. നമ്മൾ ഈ റബ്ബർ ബാൻഡ് ഈ ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറ്റണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടപ്പുകൾ രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ നമ്മൾ ഈ റബ്ബർ ബാൻഡ് ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറ്റണം. നമ്മൾ ആദ്യമേ ഈ അടപ്പിൻ്റെ ഇടയ്ക്കൂടെ ഈ റബ്ബർ ബാൻഡ് കയറ്റി, ഇനി മറ്റേ അടപ്പും കൂടെ എടുത്ത് അതിൻ്റെ ഈ സൈഡിൽ കൂടെ റബ്ബർ ബാൻഡ് കയറ്റി നമ്മൾ കയറ്റണം. അപ്പം ഈ റബ്ബർ ബാൻഡ് ഇങ്ങനെ ഊരിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെറിയൊരു ഈർക്കിലെടുത്തിട്ടുണ്ട്. ഈർക്കിൻ്റെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് നമ്മളത് ഒടിച്ചെടുത്തിട്ട് നമ്മൾ ആ ഈർക്കിലിൻ്റെ കഷ്ണം നമ്മൾ ഈ റബ്ബർ ബാൻഡിൻ്റെ ഈ സൈഡിലായിട്ട് വെക്കുക. എന്നിട്ട് ആ റബ്ബർ ബാൻഡ് വലിക്കുമ്പോൾ അത് നല്ല ടൈറ്റായിട്ടിരുന്നോളും, അത് ഊരിപ്പോരത്തില്ല. നമ്മൾ പിന്നെ കയറ്റേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ടിരിക്കുന്നുണ്ട്. നമുക്കിനിയും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഭാഗം, ഈ റബ്ബർ ബാൻഡിൻ്റെ ഈ ഭാഗം നമ്മൾ ഈ സൈഡിൽ കൂടെ കയറ്റുക. നമ്മൾ അടപ്പിൻ്റെ ഈ സൈഡിൽ കൂടെ ഈ റബ്ബർ ബാൻഡിൻ്റെ ഭാഗം നമ്മൾ കയറ്റുകയാണ്. ഇപ്പോൾ നമ്മൾ കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനിയും ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത മെഴുകുതിരിയുടെ കഷ്ണം, ആ മെഴുകുതിരിയുടെ കഷ്ണം എടുത്ത് നമ്മൾ ഈ ഭാഗത്തൂടെ കയറ്റണം. അത് ലോക്കായിട്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വാഷർ പോലെയാണ് നമ്മൾ ആക്ട് ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു ചെറിയ ടോയ്ക്ക് നമ്മളിതിനെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഇനിയും ഒരു ഈർക്കിലിൻ്റെ കഷ്ണം എടുക്കണം. അത് കുറച്ചും കൂടെ ഒരു വലിയ ഈർക്കിലിൻ്റെ കഷ്ണമാണ് നമ്മൾ എടുക്കുന്നത്. അത് നമ്മൾ കുറച്ച് നീളം കൂടിയ രീതിയിൽ, മറ്റേതിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ നീളം കൂടിയ രീതിയിലാണ് നമ്മൾ ഈർക്കിലിൻ്റെ കഷ്ണം നമ്മൾ ഒടിച്ചെടുത്തേക്കുന്നത്. നമ്മൾ ഈ ഒടിച്ചെടുത്ത കഷ്ണം മുമ്പത്തെ പോലെ തന്നെ ഈ ഇതിൻ്റെ ഇടയ്ക്കൂടെ കയറ്റുക, ടൈറ്റ് ചെയ്യുക. അപ്പം മറ്റേത് നമുക്ക് ഊരിയെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ചെറിയ ഈർക്കിൽ ഊരിയെടുത്തതിൻ്റെ അവിടെ ഒരു കെട്ടിയിടുക. ആ റബ്ബർ ബാൻഡ് നമ്മൾ കൈ കൊണ്ട് തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റായിട്ട് കെട്ടിയിടുക. നമ്മൾ ഈ റബ്ബർ ബാൻഡിൻ്റെ ഈ സൈഡ് കെട്ടിയിട്ടേക്കുന്നതിൻ്റെ ഈ ഭാഗം ഒന്ന് വലിച്ചിട്ട് ഇതിൻ്റെ ഇടയ്ക്കോട്ട് നമ്മൾ ആ ചെറിയ ഈർക്കിൽ നമ്മൾ വെച്ച് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനിയും ഇതിന് ഒന്ന് കീ കൊടുക്കണം. കീ എടുക്കുമ്പോൾ ഇതിൻ്റെ വർക്കിംഗ് നമുക്ക് കാണാം. നല്ല രസമായിരിക്കും ഇത് കാണാൻ. സംഭവം എളുപ്പമല്ലേ? നിങ്ങൾ വിചാരിക്കും ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ടോയാണ്. നമുക്കിനി ഇതിന് കീ കൊടുക്കാം. കീ കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങ് തിരിച്ചാൽ മതി. ഈ വലിയ ഈർക്കിൽ നമ്മൾ ചുമ്മാ കുറച്ച് തിരിച്ചാൽ മതി.
തിരിച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല വൃത്തം വരും. അപ്പം നമ്മൾ ഇത് നൈസായിട്ട് ഒരു തറയിലോട്ട് എങ്ങോട്ടേലും ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഗായ്സ് ഇത് മൂവ് ചെയ്യുന്നുണ്ട്, നല്ല രസമില്ലേ? കണ്ട് ഇത് പൊങ്ങിച്ചാടുന്നതൊക്കെ കണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ ആ ഈർക്കിൽ കുറച്ച് നീളത്തിൽ ഇങ്ങനെ ഇട്ടേ, ആ അടപ്പിനേക്കാളും, എന്നാലും ഇങ്ങനെ പൊങ്ങിച്ചാടത്തുള്ളൂ. ഹലോ ഗായ്സ്, ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ തുടർന്ന് ഇതുപോലത്തെ വീഡിയോ കിട്ടാനായി നിങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ. Just the way you want, or the